എല്ലാ കൂട്ടുകാർക്കും സഹകാരി റേസ് പ്ലസിലേക്ക് സ്വാഗതം. നമ്മൾ പഠിച്ചുകൊണ്ടിരുന്നത് യൂണിറ്റ്സ് ആൻഡ് മെഷർമെൻറ്റ്സ് എന്ന് പറയുന്ന ഭാഗമാണ്. അതിൽ സിസ്റ്റം ഓഫ് യൂണിറ്റ്സ് നമ്മൾ ചർച്ച ചെയ്തായിരുന്നു കഴിഞ്ഞ ക്ലാസ്സിൽ അല്ലേ. ഇനി നമുക്ക് അതിനകത്ത് നോക്കാനുള്ളത് പാരലാക്സ് മെത്തേഡ് എന്താണ് പാരലാക്സ് മെത്തേഡ്. അപ്പോൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട് ചോദിക്കുകയാണെങ്കിൽ ചെറിയ പ്രോബ്ലംസ് ഒക്കെ നമുക്ക് എന്ത് ചെയ്യാം, ചോദിക്കാനാണ് സാധ്യത. അല്ലാതെ ചോദിക്കുകയാണെങ്കിൽ ഇത് എന്തിനു ഉപയോഗിക്കുന്നു അല്ലെങ്കിൽ ഈ മെത്തേഡ് ഉപയോഗിച്ച് നമ്മൾ എന്താണ് കാൽക്കുലേറ്റ് ചെയ്യുന്നതെന്നോ അങ്ങനെയൊക്കെ ആയിരിക്കും സിമ്പിളായിട്ട് ചോദിക്കുക. അപ്പോൾ ഇവിടെ നിന്ന് എന്തെങ്കിലും ചോദ്യം വരികയാണെങ്കിൽ അതൊരല്പം ഒരല്പം റേഞ്ച് കൂടിയ ചോദ്യം, അതായത് ഒരു കണക്കോ മറ്റോ ചോദിക്കാൻ സാധ്യതയുള്ള ഒരു മേഖലയാണ് ഇത് പാരലാക്സ് മെത്തേഡ് എന്ന് പറയുന്നത്. ഇത് വളരെ സിമ്പിളായിട്ട് തന്നെ മനസ്സിലാക്കി വയ്ക്കാം. നമുക്കിപ്പോൾ ഒരു PSC ആംഗിളിൽ ഇതിൻ്റെ ഒരു ഇക്വേഷൻ നമ്മൾ പഠിച്ചു കഴിഞ്ഞാൽ അതെന്തിനാണ് ഉപയോഗിക്കുന്നത് എന്ന് കൂടി പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഇതിലെ ചോദ്യങ്ങൾ ഉത്തരം എഴുതാനായിട്ട് സാധിക്കും. പിന്നെ കണക്ക് ചെയ്യാനുള്ള കാര്യങ്ങളും കൂടി അറിഞ്ഞിരിക്കണം. പോയിന്റ് വരുന്ന സംഖ്യകളൊക്കെ ആയിരിക്കും കൂടുതൽ വരിക. 10⁻², പവർ 10ൻ്റെ പവറായിട്ട് വരുന്ന സംഖ്യകൾ ഇതൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ നിങ്ങൾ തന്നെ ചെയ്ത് പ്രാക്ടീസ് ചെയ്യേണ്ട ഒരു ആവശ്യം കൂടിയുണ്ട് ഈ ഒരു ഭാഗത്ത്. ഓക്കെ, അപ്പോൾ നമുക്ക് നേരെ ക്ലാസ്സിലേക്ക് പോകാം. അപ്പോൾ എന്താണ് പാരലാക്സ് മെത്തേഡ് എന്ന് ചോദിച്ചാൽ, ടു മെഷർ ദി ഡിസ്റ്റൻസ്, ലാർജ് ഡിസ്റ്റൻസ് എന്ന് വേണമെങ്കിൽ പറയാം. ഒരു ഡിസ്റ്റൻസ്, ലാർജ് ഡിസ്റ്റൻസ് ഒക്കെ അളക്കാൻ ഉപയോഗിക്കുന്ന ഒരു മെത്തേഡാണ് എന്ത്, പാരലാക്സ് മെത്തേഡ് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഇവിടെ നോക്കിയേ, to measure the distance d of a far away object s. വളരെ അകലെയുള്ള ഒരു ഒബ്ജക്റ്റ് എസ്, ഭൂമിയിൽ നിന്ന് വളരെ അകലെയുള്ള ഒരു ഒബ്ജക്റ്റ് എസ്. ഈ പറയുന്ന എസ്സിലേക്കുള്ള അകലം നമുക്ക് കാൽക്കുലേറ്റ് ചെയ്യണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് ഏത് മെത്തേഡ് ഉപയോഗിക്കാം, ഈ പറയുന്ന പാരലാക്സ് മെത്തേഡ് ഉപയോഗിക്കാം. അപ്പോൾ ഭൂമിയിൽ നിന്ന് സൂര്യനിലേക്കുള്ള അകലം അല്ലെങ്കിൽ മറ്റു പ്ലാനറ്റിലേക്കുള്ള അകലം, മൂണിലേക്കുള്ള അകലം, ഇതൊക്കെ നമുക്ക് കാൽക്കുലേറ്റ് ചെയ്യാൻ ഏത് മെത്തേഡ് ഉപയോഗിക്കാം, ഈ പറയുന്ന പാരലാക്സ് മെത്തേഡ് നമുക്ക് ഉപയോഗിക്കാനായിട്ട് സാധിക്കും. അപ്പോൾ നോക്കിയോളൂ, ഇപ്പോൾ ഇതിന് വേണ്ടിയിട്ട് നമ്മൾ ചെയ്യുന്നത് എന്താണെന്ന് ചോദിച്ചാൽ, വി ലുക്ക് അറ്റ്, അപ്പോൾ ഇതിലേക്ക് നമ്മൾ ഫ്രം 2 പൊസിഷൻസ് എ ആൻഡ് ബി. നോക്കിയേ, ഇവിടെ 2 പൊസിഷൻസ് നിങ്ങൾക്ക് കാണാം, എയും ബിയും. അപ്പോൾ ഭൂമിയുടെ ഈ ഡയമെട്രിക്കൽ ഈ പറയുന്ന നമ്മുടെ ഭൂമിയുടെ 2 ഭാഗങ്ങളിൽ നിന്നിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നു, ഈ ഒരു വസ്തുവിലേക്ക്, ഇപ്പോൾ അതൊരു പ്ലാനറ്റ് ആകാം, സൺ ആകാം, എന്തോ ആയിക്കോട്ടെ, മൂണാകാം, എന്തോ ആയിക്കോട്ടെ, ആ ഒരു വസ്തുവിലേക്ക് നമ്മൾ നോക്കുകയാണ്. അപ്പോൾ ഭൂമിയുടെ 2 ഭാഗങ്ങൾ, ഡയമെട്രിക്കലി ഓപ്പോസിറ്റായിട്ട് വരുന്ന 2 ഭാഗങ്ങളിൽ എയിൽ നിന്നും ബിയിൽ നിന്നും നമ്മൾ എന്ത് ചെയ്യുന്നു, ഇവിടേക്ക് നോക്കുകയാണ്. എയിൽ നിന്ന് ഇവിടെ ഒരു ടെലിസ്കോപ്പ് വെച്ചിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഇങ്ങോട്ട് നോക്കാം. അതുപോലെ ബിയിൽ നിന്ന് ഒരു ടെലിസ്കോപ്പ് വെച്ചിട്ട് നമുക്ക് ഇങ്ങോട്ട് നോക്കാം. അപ്പോൾ ഈ പറയുന്നത് അതിൻ്റെ ലൈൻ ഓഫ് സൈറ്റ് ആണ്, ഈ കാണിച്ചിരിക്കുന്ന ലൈൻസ്. ഈ പറയുന്ന ഇവിടെ എയിൽ നിന്ന് നോക്കുന്നു, അതുപോലെ തന്നെ ഇവിടെ ബിയിൽ നിന്ന് നോക്കുന്നു. അപ്പോൾ ഈ പറയുന്ന രണ്ടിനും ഇടയിൽ ഉണ്ടാകുന്ന ആംഗിളാണ് എന്ത്, തീറ്റ എന്ന് പറയുന്നത്. ഈ പറയുന്ന ആ 2 ഡയറക്ഷൻസിനും ഇടയിലുണ്ടാകുന്ന ആംഗിളാണ് ഇത്, തീറ്റ. അപ്പം എന്താണ് ഞാൻ പറഞ്ഞത്, ആ ഭൂമിയുടെ തന്നെ 2 ഭാഗം, ഡയമെട്രിക്കലി ഓപ്പോസിറ്റായിട്ട് വരുന്ന 2 ഭാഗങ്ങളിൽ നിന്നുകൊണ്ട് നമ്മൾ ടെലിസ്കോപ്പ് ഉപയോഗിച്ച് ഈ ഒരു വസ്തുവിലേക്ക് നമ്മൾ നോക്കുന്നു. അപ്പോൾ അവിടെ ഉണ്ടാകുന്ന ഈ പറയുന്ന 2 ഡയറക്ഷനുകൾക്കിടയിൽ ഉണ്ടാകുന്ന ആംഗിളിനെയാണ് നമ്മൾ തീറ്റ കൊണ്ട് സൂചിപ്പിച്ചിരിക്കുന്നത് അല്ലേ. ഇവിടെ ASB ആംഗിൾ ASB, അതാണ് തീറ്റ. ഈ തീറ്റ നമ്മൾ വിളിക്കുന്ന പേര് പാരലാക്സ് ആംഗിൾ അല്ലെങ്കിൽ പാരലാക്റ്റിക് ആംഗിൾ എന്ന് വിളിക്കാം. ഓക്കെ, അപ്പോൾ തീറ്റയാണ് നമുക്ക് പറയുന്ന ആംഗിൾ, നമ്മൾ തീറ്റ കൊണ്ടാണ് സൂചിപ്പിക്കുക. അപ്പോൾ അതിനെ നമ്മൾ വിളിക്കുന്ന പേര് പാരലാക്സ് ആംഗിൾ. ഓക്കെ, ഇനി AB എന്ന് പറയുന്നത്, അതായത് ഈ പറയുന്ന ഭൂമിയുടെ ഡയമെട്രിക്കലി ഓപ്പോസിറ്റായിട്ട് വരുന്ന, ഡയമീറ്ററിൽ അവിടെ ഓപ്പോസിറ്റായിട്ട് വരുന്ന ഭാഗങ്ങളിൽ നിന്നിട്ടാണ് നമ്മൾ നോക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതെന്തായിരിക്കും, ഡയമീറ്റർ ആയിരിക്കും. അത് നമ്മൾ ആലോചിക്കുക, ഡയമീറ്റർ ആയിരിക്കും. അപ്പോൾ ഇതിനെ നമ്മൾ വിളിക്കുന്ന പേര് ബേസിസ് എന്നാണ്. അപ്പോൾ അതിനെ നമുക്ക് ഒരു സ്മോൾ ലെറ്റർ B കൊണ്ട് സൂചിപ്പിക്കാം. ഏത് ആൽഫബറ്റ് വേണോ എടുക്കാം കേട്ടോ. നിങ്ങൾ ചിലപ്പോൾ Xോ അല്ലെങ്കിൽ സ്മോൾ ലെറ്റർ Dയോ ഒക്കെ വെച്ചിട്ട് നിങ്ങൾ ചിലപ്പോൾ പഠിച്ചിട്ടുണ്ടാവാം മുന്നേ. അപ്പോൾ ഏത് ആൽഫബറ്റ് വേണോ ഉപയോഗിക്കാം. അപ്പോൾ ഇവിടെ ഞാൻ A മുതൽ B വരെയുള്ള ഈ ഒരു അകലത്തിന് ഞാൻ എന്ത് കൊടുത്തു, ആ സ്മോൾ ലെറ്റർ B, ബേസിസ് ആയതുകൊണ്ട് ഞാൻ അതിനെ സ്മോൾ ലെറ്റർ B എന്ന് കൊടുത്തു. ക്ലിയർ ആണോ? അപ്പോൾ ഈ പറയുന്ന 2 ഡയറക്ഷൻസുകൾക്കിടയിൽ ഉണ്ടാകുന്ന ആംഗിൾ തീറ്റയാണ്. ഈ പറയുന്ന 2 പോയിന്റുകൾക്കിടയിലുള്ള ഡിസ്റ്റൻസ് എന്ന് പറയുന്നതിനെയാണ് നമ്മൾ ബേസിസ് എന്ന് പറയുക. അതിന് നമ്മൾ B കൊണ്ട് സൂചിപ്പിച്ചു. ക്ലിയർ ആണോ? ഓക്കെ ആണ്. ഇനി ഇവിടെ നോക്കുക, ഈ പറയുന്ന ഇത് ഒരു വൃത്തത്തിൻ്റെ, ഒരു സർക്കിളിൻ്റെ കേന്ദ്രമായിട്ടാണ് നമ്മൾ കൺസിഡർ ചെയ്യുന്നതെങ്കിൽ ഇവിടെ ഒരു സർക്കിൾ വരും. അപ്പോൾ ഈ പറയുന്ന AB എന്ന് പറയുന്നത് ഇവിടെ വരുന്ന ആർക്ക്, ഇങ്ങനെ ഒരു സർക്കിൾ വരികയാണെങ്കിൽ ഇവിടെ വരുന്ന ആ ഒരു ആർക്കായിട്ട് വരും അല്ലേ. അവിടെ വരുന്ന ഒരു ആർക്കിൻ്റെ ഭാഗത്താണ് AB വരിക. അപ്പോൾ ഇങ്ങനെയായിട്ടും വരിക, ഇങ്ങനെ ഒരു ആർക്കിൻ്റെ രൂപത്തിലായിരിക്കും വരിക. നമ്മുടെ AB എന്ന് പറയുന്നത്, നമ്മളിപ്പോൾ AB സ്ട്രൈറ്റ് ലൈനാണ് പറഞ്ഞിരിക്കുന്നത്, ഇങ്ങനെ ഒരു ആർക്കായിട്ടായിരിക്കും വരിക. അപ്പോൾ ഇത് തീറ്റയാണ് എന്ന് നമുക്കറിയാം, ഇത് തീറ്റയാണ്. ഈ പറയുന്ന അകലത്തെ നമ്മൾ D എന്ന് പറയുന്ന ആൽഫബറ്റ് കൊണ്ടാണ് സൂചിക്കുക. ക്യാപിറ്റൽ ലെറ്റർ D ആണ് ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. നിങ്ങൾ ചിലപ്പോൾ ആറോ എന്തെങ്കിലുമൊക്കെ ഉപയോഗിച്ചിട്ടുണ്ടാകാം. അപ്പോൾ ഏതാണെന്ന് വെച്ചാൽ ആൽഫബറ്റ് നമുക്കൊരു വിഷയമല്ല. അപ്പോൾ ഇവിടെ D കൊണ്ട് നമ്മൾ സൂചിപ്പിച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നിങ്ങൾ നോക്കി, ഇതൊരു വൃത്തത്തിൻ്റെ ഭാഗമായിട്ട് വരുന്നു, സെക്ടറാണ്. അപ്പോൾ ഇത് എൻ്റെ ഒരു ആംഗിളാണ്. ആംഗിളിന് ഓപ്പോസിറ്റായിട്ട് വരുന്ന ആർക്ക് ലെങ്ത്,
ആർക്ക് ലെങ്ത് ഏതാത് എ ബി ഡിവൈഡഡ് ബൈ ഇത് ആ പറയുന്ന വൃത്തത്തിൻ്റെ കേന്ദ്രമാണെങ്കിൽ ഈ പറയുന്ന ഡി എന്ന് പറയുന്നത് വൃത്തത്തിൻ്റെ ആരമായിരിക്കില്ലേ ആരമായിരിക്കും അങ്ങനെയാണെങ്കിൽ അത് ഡിവൈഡഡ് ബൈ ആർ എ ബി ബൈ ആ ആരം അല്ലെങ്കിൽ റേഡിയസ് ഞാനിവിടെ ഡി എന്നാണ് കൊടുത്തിരിക്കുന്നത് അതുകൊണ്ട് ക്യാപിറ്റൽ ലെറ്റർ ഡി എ ബി ബൈ ഡി എന്ന് കൊടുക്കാം എ ബി ബൈ ഡി ആർക്ക് ലെങ്ത് എ ബി ഡിവൈഡഡ് ബൈ റേഡിയസ് സർക്കിളിൻ്റെ റേഡിയസ് അപ്പോൾ ഇത് നിങ്ങൾ സർക്കിൾ എന്ന് പറയുന്ന ഭാഗത്ത് മാത്സിനകത്ത് പഠിച്ചൊരു കാര്യം ഇവിടെ അപ്ലൈ ചെയ്തിരിക്കുന്നത് ജസ്റ്റ് പറഞ്ഞതേ ഉള്ളൂ ഇതൊന്നും തന്നെ നമുക്ക് ഇവിടെ എന്ത് ചെയ്യേണ്ട ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊന്നും നിങ്ങൾക്ക് ഇവിടെ ഓർമ്മയില്ലെങ്കിലും കുഴപ്പമില്ല നിങ്ങൾ ഈ ഇക്വേഷൻ ഓർമ്മിച്ച് വയ്ക്കുക ഇവിടെ നമുക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് എന്ന് പറയുന്ന ഈ ഒരു ഇക്വേഷനാണ് ഓക്കെ അപ്പോൾ ഇവിടെ എനിക്ക് കിട്ടി എന്താണ് സെൻട്രൽ ആംഗിൾ തീറ്റ ഈസ് ഈക്വൽ ടു ആർക്ക് ലെങ്ത് എ ബി ഡിവൈഡഡ് ബൈ റേഡിയസ് ഓഫ് ദി സർക്കിൾ ഓക്കെ അപ്പോൾ നമ്മളിവിടെ ഒരു സർക്കിളിനെ നമ്മളിങ്ങനെ കൺസിഡർ ചെയ്യുമ്പോഴാണ് നമുക്കിതിനെ ഒരു ആർക്കായിട്ട് എടുക്കുക ഇനി ഈ പറയുന്ന വസ്തു എന്ന് പറയുന്നത് വളരെ അകലെയാണെങ്കിൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക ഈ പറയുന്ന വസ്തു ഇരിക്കുന്നത് വളരെ അകലെയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഇവിടെ ഇരിക്കുന്ന വസ്തു വളരെ അകലെയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഇവിടെയായിരുന്നു തീറ്റ കിട്ടിയത് ഇതിനേക്കാൾ അകലെയാണ് വസ്തു ഇരിക്കുന്നതെങ്കിൽ നമ്മൾ ഇവിടെ നിന്ന് വരയ്ക്കുമ്പോൾ നോക്കുക അവിടെ നിന്ന് വരയ്ക്കുന്ന സമയത്ത് ഈ ആംഗിൾ എന്ത് ചെയ്തുകൊണ്ടിരിക്കും ചെറുതായിക്കൊണ്ടേയിരിക്കും അല്ലേ ഈ ആംഗിൾ ചെറുതായിക്കൊണ്ടേയിരിക്കും അല്ലേ ആ ആംഗിൾ വസ്തു മുകളിലോട്ട് പോകുന്നു വളരെ അകലെയാണെന്നുണ്ടെങ്കിൽ ആ പറയുന്ന ആംഗിൾ എന്ത് ചെയ്തുകൊണ്ടിരിക്കും ചെറുതായിക്കൊണ്ടിരിക്കും ആംഗിൾ ചെറുതാവുന്നതിനനുസരിച്ച് അപ്പോൾ ഈ പറയുന്ന എ ബിയും ഈ പറയുന്ന സ്ട്രൈറ്റ് ലൈൻ എ ബിയും ആർക്ക് എ ബി നമ്മൾ പറഞ്ഞു സ്ട്രൈറ്റ് ലൈൻ എ ബിയും ആർക്ക് എ ബിയും അപ്പോൾ ഈ ആർക്ക് എ ബി ഏകദേശം ഏതിന് ഈക്വലായിട്ട് തന്നെ വരും നമ്മൾ സ്ട്രൈറ്റ് ലൈനിന് എ ബിക്ക് ഈക്വലായിട്ട് തന്നെ വരും അതുകൊണ്ടാണ് നമ്മളിവിടെ ആർക്ക് എ ബി തന്നെയാണ് ഈ ലെങ്ത് എ ബി ആയിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നു കൺസിഡർ ചെയ്യുന്നു ആർക്ക് എന്ത് ചെയ്യുന്നു സ്ട്രൈറ്റ് ലൈൻ എ ബിയും ആർക്ക് എ ബിയും നമ്മൾ ഒരുപോലെ തന്നെയാണ് ഇവിടെ കൺസിഡർ ചെയ്യുക ഓക്കെ ഇനി പിന്നീട് ഇവിടെ എങ്ങനെ ആർക്ക് വന്നു ഇതെങ്ങനെ സ്ട്രൈറ്റ് ലൈൻ ആയി എന്നൊന്നും കരുതണ്ട ഈ പറയുന്ന ആംഗിൾ വളരെ ചെറുതാകുമ്പോൾ ഈ പറയുന്ന ഡിസ്റ്റൻസ് ഡി എന്ന് പറയുന്നത് ഈ പറയുന്ന എ ബിയുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ വളരെ വലുതായിരിക്കുമല്ലോ ഡി എന്ന് പറയുന്ന അകലം വളരെ വലുതായിരിക്കും ഏതുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ എ ബി എന്ന് പറയുന്ന അതൊരു ചെറിയ അകലമായിരിക്കുമല്ലോ ഇതുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ വളരെ അകലിരിക്കുന്ന വസ്തു ആകുമ്പോൾ ഇതുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ അത് വലുതാണ് അപ്പോൾ അങ്ങനെ കൺസിഡർ ചെയ്യുന്ന കാര്യത്തിൽ നമുക്ക് എ ബി ആർക്കും എ ബി ലെങ്തും നമുക്ക് ഒരുപോലെ നമുക്ക് എടുക്കാം അങ്ങനെയാണെങ്കിൽ നമ്മളിവിടെ നോക്കിയേ തീറ്റ ഈസ് ഈക്വൽ ടു നമുക്ക് എങ്ങനെ എഴുതാം ബി ബൈ ഡി തീറ്റ ഈസ് ഈക്വൽ ടു ബി ബൈ ഡി അല്ലേ തീറ്റ ഈസ് ഈക്വൽ ടു ബി ബൈ ഡി എ ബിക്ക് പകരം ഞാൻ എന്ത് കൊടുത്തു ലെങ്തിന് ഞാൻ ഇവിടെ ബി എന്ന് കൊടുത്തേക്കല്ലേ എ ബിക്ക് പകരം ബി എന്ന് കൊടുത്തു ഡിവൈഡഡ് ബൈ ക്യാപിറ്റൽ ലെറ്റർ ഡി അപ്പോൾ തീറ്റ ഈസ് ഈക്വൽ ടു നമ്മുടെ ഇക്വേഷൻ എന്താ ബി ബൈ ഡി തീറ്റ ഈസ് ഈക്വൽ ടു ബി ബൈ ഡി അതിൽ നിന്ന് ഡി നമുക്ക് എങ്ങനെയാണ് കണ്ടുപിടിക്കാൻ പറ്റുക ഡി ഈസ് ഈക്വൽ ടു എങ്ങനെ വരും ഡി ഇങ്ങോട്ട് കൊണ്ടുപോവുക തീറ്റ ഇങ്ങോട്ട് കൊണ്ടുവരും അല്ലേ നമ്മൾ മാത്സിനകത്ത് ചെയ്യുന്ന പോലെ തന്നെ ഡി എന്ത് ചെയ്യുക ഇങ്ങോട്ട് കൊണ്ടുപോവുക ഡിയുടെ സ്ഥാനത്തേക്ക് തീറ്റയെ കൊണ്ടുപോകും അപ്പോൾ ഡി ഈസ് ഈക്വൽ ടു എന്ത് വരും ബി ബൈ തീറ്റ ഡി ഈസ് ഈക്വൽ ടു ബി ബൈ തീറ്റ അപ്പോൾ എർത്തിൽ നിന്ന് ഈ വസ്തുവിലേക്കുള്ള അകലം കണ്ടുപിടിക്കാൻ നമുക്ക് എന്തൊക്കെ അറിഞ്ഞാൽ മതി ഈ പറയുന്ന രണ്ട് ടെലിസ്കോപ്പുകൾ അല്ലെങ്കിൽ നമ്മൾ നോക്കുന്ന ആ രണ്ട് പൊസിഷൻസുകൾ തമ്മിലുള്ള അകലം അതറിയണം ആ രണ്ട് പൊസിഷൻസുകൾ തമ്മിലുള്ള അകലം അറിയണം അതാണ് ഇത് ബി ഇനി എന്താണ് തീറ്റ എന്ന് ചോദിച്ചാൽ നമ്മൾ നോക്കുന്ന ആ രണ്ട് ഡയറക്ഷൻസ് രണ്ട് ഭാഗത്തിരുന്നുകൊണ്ട് നമ്മൾ നോക്കും ആ രണ്ട് ഡയറക്ഷൻസുകൾക്കിടയിൽ ഉണ്ടാകുന്ന ആംഗിളാണെന്ത് തീറ്റ ക്ലിയർ ആണോ ഈ രണ്ട് കാര്യങ്ങൾ അറിയാമെങ്കിൽ ബിയും തീറ്റയും അറിയാമെങ്കിൽ നമുക്ക് എന്ത് കണ്ടുപിടിക്കാം ഡിസ്റ്റൻസ് ബിറ്റ്വീൻ ദി ഒബ്ജക്റ്റ് ആൻഡ് ദി എർത്ത് ഒബ്ജക്റ്റും എർത്തും തമ്മിലുള്ള ആ ഒരു ഡിസ്റ്റൻസ് കാൽക്കുലേറ്റ് ചെയ്യാനായിട്ട് പറ്റും അപ്പോൾ ഡി ഈസ് ഈക്വൽ ടു ബി ബൈ എ ഈ ഒരു ഇക്വേഷൻ മറക്കില്ലല്ലോ ഇക്വേഷൻ ക്ലിയർ ആണേ അപ്പോൾ ഇത് എന്തിന് വേണ്ടിയിട്ടാണ് ഈ പാരലാക്സ് മെത്തേഡ് ഉപയോഗിക്കുന്നതെന്ന് ചോദിച്ചാൽ ഇറ്റ് ഈസ് യൂസ്ഡ് ടു മെഷർ ദി ഡിസ്റ്റൻസ് ബിറ്റ്വീൻ എർത്ത് ആൻഡ് മൂൺ അല്ലേ എർത്ത് ആൻഡ് അതർ പ്ലാനറ്റ് എർത്ത് ആൻഡ് സൺ ഇങ്ങനെയൊക്കെ പറയാം അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് ചോദിക്കാവുന്ന ചോദ്യം എന്താ ഈ പറയുന്ന ലാർജ് ഡിസ്റ്റൻസ് അളക്കാനായിട്ട് ഉപയോഗിക്കുന്ന മെത്തേഡ് ഏതെങ്കിലും ഒരു മെത്തേഡ് സജസ്റ്റ് ചെയ്യാനായി ചോദിക്കുന്നു താഴെ തന്നിരിക്കുന്നതിൽ ഏതാണ് മെത്തേഡ് എന്നൊക്കെ ചോദിച്ചാൽ അതിന് പേരാണ് എന്ത് പാരലാക്സ് മെത്തേഡ് ഇവിടെ നമ്മൾ PSC ആംഗിൾ നമ്മൾ ഓർത്തിരിക്കേണ്ടത് ഈ ഒരു രണ്ട് ഇക്വേഷനാണ് തീറ്റ കണ്ടുപിടിക്കാൻ നമുക്ക് എന്ത് ചെയ്യാം ആർക്ക് ലെങ്ത് ബൈ റേഡിയസ് ഇതാണ് നമ്മളവിടെ ഉപയോഗിച്ചത് ആർക്ക് ലെങ്ത് ബൈ റേഡിയസ് ഇവിടെ ആർക്കിൻ്റെ ലെങ്തും ഡിസ്റ്റൻസ് ബിറ്റ്വീൻ എ ആൻഡ് ബി നമ്മൾ എന്ത് ചെയ്യുന്നു സെയിം ആയിട്ട് കൺസിഡർ ചെയ്യുന്നു എന്തുകൊണ്ട് സെയിം ആയിട്ട് കൺസിഡർ ചെയ്യുന്നു വളരെ അകലെ ആയിരിക്കുന്ന സമയത്ത് തീറ്റ എന്ന് പറയുന്നത് വളരെ ചെറുതാകും ആണല്ലോ അപ്പോൾ ആ ഡിസ്റ്റൻസ് വളരെ കൂടുതലാണ് ഡി വളരെ കൂടുതലാണ് ആരുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ എ ബിയുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ആ സമയത്ത് നമ്മൾ എന്ത് ചെയ്യുന്നു ഈ ആർക്ക് എ ബിയും ആ ലെങ്ത് ഡിസ്റ്റൻസ് ബിറ്റ്വീൻ സ്ട്രൈറ്റ് ലൈൻ നമ്മൾ എന്ത് ചെയ്യുന്നു സെയിം ആയിട്ട് എടുക്കുന്നു അപ്പോൾ അങ്ങനെ ആകുമ്പോൾ തീറ്റ ഈസ് ഈക്വൽ ടു സെൻട്രൽ ആംഗിൾ തീറ്റ ഈസ് ഈക്വൽ ടു ആർക്ക് ലെങ്ത് ഡിവൈഡഡ് ബൈ എന്താണ് റേഡിയസ് അപ്പോൾ അതിൽ ആർക്ക് ലെങ്തിന് പകരം നമ്മൾ എന്ത് കൊടുക്കുന്നു സ്ട്രൈറ്റ് ലൈൻ ഡിസ്റ്റൻസ് ആയ ബി കൊടുക്കുന്നു ഡിവൈഡഡ് ബൈ റേഡിയസിന് പകരം നമ്മൾ എന്ത് കൊടുക്കുന്നു നമ്മളിവിടെ റേഡിയസ് ആയിട്ട് അല്ലെങ്കിൽ അകലമായിട്ട് നമ്മൾ എടുത്തിരിക്കുന്നത് ഡി എ ആണ് ക്യാപിറ്റൽ ലെറ്റർ ഡി അതുകൊണ്ട് ബി ബൈ ഡി എന്ന് കൊടുക്കുന്നു ഇനി ഡിസ്റ്റൻസ് ബിറ്റ്വീൻ ദി
എർത്ത് ആൻഡ് ദി ഒബ്ജക്റ്റ് അല്ലെങ്കിൽ പ്ലാനറ്റ് ആണ് നമ്മളടുത്ത് ചോദിച്ചിരിക്കുന്നെങ്കിൽ നമുക്ക് എന്ത് കണ്ടുപിടിക്കണം? ക്യാപിറ്റൽ ലെറ്റർ ഡി കണ്ടുപിടിക്കണം. ഡി കണ്ടുപിടിക്കാൻ നമുക്ക് എന്താ ചെയ്യാൻ പറ്റുക? ഈ പറയുന്ന ബി എ തീറ്റ കൊണ്ട് ഡിവൈഡ് ചെയ്യുക. ബി എ തീറ്റ കൊണ്ട് ഡിവൈഡ് ചെയ്യുക. ക്ലിയർ ആണോ? ഓക്കെ അല്ലേ? അപ്പോൾ ഇനി നോക്കിയേ, ഇതാണ് നമ്മൾ ആ പറയുന്ന പടത്തെ നമ്മൾ ഒന്നുകൂടി മാറ്റി. നമ്മൾ ആ എർത്തും പ്ലാനറ്റും ഇതൊക്കെ അങ്ങ് മാറ്റി, മൂണും സണ്ണും ഒക്കെ മാറ്റി. ഇതാ എസ് ആണ് നമ്മുടെ ഒബ്ജക്റ്റ്. എയിൽ നിന്നുകൊണ്ട് നമ്മൾ നോക്കുന്നു, ബിയിൽ നിന്നുകൊണ്ട് നമ്മൾ നോക്കുന്നു. എയും ബിയും തമ്മിലുള്ള അകലമാണ് സ്മോൾ ലെറ്റർ ബി. ഇവർ തമ്മിലുള്ള അകലമാണ് ക്യാപിറ്റൽ ലെറ്റർ ഡി. ക്യാപിറ്റൽ ലെറ്റർ ഡി കണ്ടുപിടിക്കാൻ നമ്മൾ എന്താ ചെയ്യേണ്ടത്? ബി ഡിവൈഡഡ് ബൈ തീറ്റ. ബി ഡിവൈഡഡ് ബൈ തീറ്റ എങ്ങനെ കിട്ടിയെന്ന് ചോദിച്ചാൽ സെൻട്രൽ ആംഗിൾ തീറ്റ ഈസ് ഈക്വൽ ടു ആർക്ക് ലെങ്ത് ആണ്. നമ്മളിപ്പോൾ ആർക്ക് ലെങ്ത് ഇതും തുല്യമായതുകൊണ്ട് നമ്മൾ അതിനെ ബി എന്ന് കൊടുക്കുന്നു. ഡിവൈഡഡ് ബൈ റേഡിയസ് ആണ്. ഇവിടുത്തെ റേഡിയസ് എന്ന് പറയുമ്പോൾ ഇതിനെ സെൻട്രലായിട്ട് കൺസിഡർ ചെയ്താൽ ഇതാണ് റേഡിയസ്, അതുകൊണ്ട് ബി ബൈ ഡി. ഇതിൽ നിന്ന് ഡി ഈസ് ഈക്വൽ ടു നമുക്ക് എങ്ങനെ എഴുതാം? ബി ബൈ തീറ്റ എന്ന് എഴുതാം. ക്ലിയർ അല്ലേ? ഓക്കെ ആണ്. ഇതാണ് നമ്മളിപ്പോൾ പറഞ്ഞ ആ പിക്ചർ എന്ന് പറയുന്നത്. ഭൂമിയുടെ രണ്ട് ഭാഗങ്ങൾ, ഡയമെട്രിക്കലി ഓപ്പോസിറ്റ് ആയിട്ട് വരുന്ന രണ്ട് ഭാഗങ്ങൾ, എയിൽ നിന്നുകൊണ്ടും ബിയിൽ നിന്നുകൊണ്ടും നോക്കുന്നു. നമ്മളിപ്പോൾ പറഞ്ഞതുപോലെ കണ്ടുപിടിക്കും. ഇതേപോലെ തന്നെ നമുക്ക് ആ ഭൂമിയിൽ നിന്നുകൊണ്ട് നോക്കുമ്പോൾ കാണുന്ന ഉപഗ്രഹത്തിൻ്റെ അല്ലെങ്കിൽ സൂര്യൻ്റെ അല്ലെങ്കിൽ ചന്ദ്രൻ്റെ ഡയമീറ്ററും നമുക്ക് എന്ത് ചെയ്യാനായിട്ട് പറ്റും? കാൽക്കുലേറ്റ് ചെയ്യാനായിട്ട് പറ്റും. ഇനി ഡയമീറ്റർ കാൽക്കുലേറ്റ് ചെയ്യാൻ പറ്റുന്ന മെത്തേഡ് ഏതെന്ന് ചോദിച്ചാലും ഈ പറയുന്ന പാരലാക്സ് മെത്തേഡ് തന്നെയാണ്. ഓക്കെ, ഇവിടെ നോക്കിയേ, ഭൂമിയുടെ ഈ ഒരു ഭാഗത്ത് നിന്നുകൊണ്ട് നമ്മൾ ഈ പറയുന്ന വസ്തുവിൻ്റെ അല്ലെങ്കിൽ പ്ലാനറ്റിൻ്റെ രണ്ട് ഡയമെട്രിക്കലി ഓപ്പോസിറ്റ് ആയിട്ട് വരുന്ന രണ്ട് പോയിന്റുകളിലേക്ക് നോക്കുകയാണ്. അതായത് ഇവിടെ നിന്നുകൊണ്ട് ടെലിസ്കോപ്പ് ഉപയോഗിച്ച് എയിലേക്ക് നോക്കുന്നു, അതുപോലെ തന്നെ ഇവിടെ നിന്നുകൊണ്ട് എന്ത് ചെയ്യുന്നു? ബിയിലേക്ക് നോക്കുന്നു. ക്ലിയർ അല്ലേ? ഈ ഒരു പിക്ചർ തന്നെയാണ് നമ്മൾ നോക്കുമ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കിയേ, തിരിച്ചിരിക്കുകയല്ലേ? അപ്പോൾ നമുക്കിവിടെ എന്ത് ചെയ്യാം? ഈ പറയുന്ന ആംഗിൾ ആയിരിക്കും എന്ത്? തീറ്റ. ഈ പറയുന്ന ആംഗിൾ ആയിരിക്കും തീറ്റ. ഈ പറയുന്ന ആംഗിൾ തീറ്റയാണ്. ഈ പറയുന്ന അകലമാണ് നമ്മൾ നേരത്തെ ഇവിടെ പറഞ്ഞ ബേസിസ് ബി. അത് തന്നെയല്ലേ ഈ പറയുന്ന റേഡിയസ് എന്ന് പറയുന്നത്, ഡയമീറ്റർ എന്ന് പറയുന്നത് ഈ പറയുന്ന ബേസിസ് തന്നെ ആയിരിക്കുമല്ലോ. ഈ പറയുന്ന അകലമില്ലേ, ഈ പറയുന്ന അകലമല്ലേ നമ്മൾ നേരത്തെ പറഞ്ഞ ഡി ആണല്ലോ. അപ്പോൾ നേരത്തെ നമ്മൾ പറഞ്ഞതെന്ന് വെച്ചാൽ ഭൂമിയിൽ നിന്നുകൊണ്ട് വളരെ അകലെയുള്ള ഒരു വസ്തുവിനെ നമ്മൾ നോക്കുന്നു. രണ്ട് ഭൂമിയുടെ തന്നെ ഡയമെട്രിക്കലി ഓപ്പോസിറ്റ് ആയിട്ടുള്ള രണ്ട് പോയിന്റുകളിൽ നിന്നുകൊണ്ട് നമ്മൾ ഒരു വസ്തുവിനെ നോക്കുന്നു. അപ്പോൾ കിട്ടുന്ന ആംഗിൾ വെച്ചിട്ട് ആ ഒരു ബേസിസ് ഡിസ്റ്റൻസ് വെച്ചിട്ട് നമുക്ക് എന്ത് ചെയ്യാം? ഈ പറയുന്ന ഭൂമിയും ആ വസ്തുവും അല്ലെങ്കിൽ ആ പ്ലാനറ്റും തമ്മിലുള്ള അകലം നമുക്ക് കാൽക്കുലേറ്റ് ചെയ്യാമായിരുന്നു. ഇപ്പോൾ ഇതേ കൺസെപ്റ്റ് ഉപയോഗിച്ച് തന്നെ നമുക്ക് എന്ത് പറയാം? ഭൂമിയിൽ നിന്ന് നിശ്ചിത അകലത്തിൽ, വളരെ അകലത്തിൽ സ്ഥിതി ചെയ്യുന്ന ഒരു വസ്തുവിൻ്റെ റേഡിയസ് അല്ലെങ്കിൽ ഡയമീറ്റർ. ഇപ്പോൾ ഡയമീറ്ററാണ് നമുക്ക് കിട്ടുക. അതിന് വേണമെങ്കിൽ നമുക്ക് എന്താക്കാം? റേഡിയസ് ആക്കാം. ഓക്കെ, അപ്പോൾ ഡയമീറ്റർ നമുക്ക് കാൽക്കുലേറ്റ് ചെയ്യാം. അപ്പോൾ അതിനും ഏത് ഇക്വേഷൻ തന്നെ മതി? ഈ പറയുന്ന ഇക്വേഷൻ തന്നെ നമുക്ക് മതി അല്ലേ? അപ്പോൾ ഇവിടെ നമുക്ക് കാൽക്കുലേറ്റ് ചെയ്യേണ്ട ഏതാണ്? ബി ആണ് നമുക്കിവിടെ കാൽക്കുലേറ്റ് ചെയ്യേണ്ടി വരിക. അപ്പോൾ ബി കാൽക്കുലേറ്റ് ചെയ്യണമെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം? ഇതിൽ നിന്ന് ബി എഴുതാം. ബി ഈസ് ഈക്വൽ ടു എന്താ വരിക? ഡി ഇൻറ്റു തീറ്റ. ഇവിടെ നമുക്ക് തീറ്റ ഓൾറെഡി അറിയാമായിരിക്കുമല്ലോ. നമ്മളിവിടെ നിന്ന് നോക്കുമ്പോൾ നമുക്ക് ഇവിടെ തീറ്റ കാൽക്കുലേറ്റ് ചെയ്യാനായിട്ട് പറ്റും അല്ലേ? തീറ്റ കാൽക്കുലേറ്റ് ചെയ്യാനായിട്ട് പറ്റും. തീറ്റ നമുക്ക് അറിയാമായിരിക്കും. നമുക്ക് തരുന്ന ക്വസ്റ്റ്യനിൽ എന്തുണ്ടാകും? ആംഗിൾ ഉണ്ടാകും. ഇനി ഈ പറയുന്ന ഡിസ്റ്റൻസ് ബിറ്റ്വീൻ ആരൊക്കെ? ഇപ്പം ഇത് സണ്ണാണ് അല്ലെങ്കിൽ ഇത് എർത്താണ്, ഇത് സണ്ണാണ് എന്നുണ്ടെങ്കിൽ ഈ പറയുന്നവർ തമ്മിലുള്ള അകലം ഓൾറെഡി എന്തുണ്ടാവും? നമ്മുടെ ക്വസ്റ്റ്യനിൽ ഉണ്ടാകും. അങ്ങനെയാണെങ്കിൽ നമുക്ക് കണ്ടുപിടിക്കേണ്ടത് ബേസിസ് ആണ്, ബി ആണ് കണ്ടുപിടിക്കേണ്ടത്. ബി ഇസ് ഈക്വൽ ടു ഡി ഇൻറ്റു തീറ്റ. ക്ലിയർ ആണേ? അപ്പോൾ തീറ്റ ഇസ് ഈക്വൽ ടു ബി ബൈ ഡി, ഡി ഇസ് ഈക്വൽ ടു ബി ബൈ തീറ്റ, അതുപോലെ ബി ഇസ് ഈക്വൽ ടു ഡി ഇൻറ്റു തീറ്റ. ക്ലിയർ ആണോ? അപ്പോൾ ഈ ഒരു ഇക്വേഷൻ നിങ്ങൾക്ക് അറിയാമെങ്കിൽ ഈ പറയുന്ന എന്നുള്ള ചോദ്യങ്ങൾ നമുക്ക് ഉത്തരം എഴുതാനായിട്ട് സാധിക്കും. ഓക്കെ, ക്ലിയർ അല്ലേ? അപ്പോൾ എന്തിനാണ് പാരലാക്സ് മെത്തേഡ് ഉപയോഗിക്കുന്നത് നമുക്ക് മനസ്സിലായല്ലോ. എന്തിനൊക്കെയാണ്? ഭൂമിയിൽ നിന്ന് വളരെ അകലെ സ്ഥിതി ചെയ്യുന്ന ഒരു പ്ലാനറ്റിൻ്റെ അല്ലെങ്കിൽ ഒരു വസ്തുവിൻ്റെ ഡയമീറ്റർ കണക്കാക്കാം. അതുപോലെ തന്നെ ഭൂമിയിൽ നിന്ന് വളരെ അകലെ സ്ഥിതി ചെയ്യുന്ന ഒരു പ്ലാനറ്റ്, വസ്തു, ഇതിൻ്റെയൊക്കെ അകലം എത്രയാണെന്ന് നമുക്ക് എന്ത് ചെയ്യാം? കണക്കാക്കാനായിട്ട് സാധിക്കും. ക്ലിയർ ആണല്ലോ? അപ്പോൾ നമുക്കൊരു എക്സാമ്പിൾ നോക്കാം. ഇവിടെ നോക്കിയോ. Parallax angle of a heavenly body measured from two diametrically opposite on the equator of the earth is 1 minute. ഉണ്ടോ? 1 minute. ഇപ്പോൾ എന്താ ഇവിടെ തന്നിരിക്കുന്നത്? പാരലാക്സ് ആംഗിൾ തന്നിട്ടുണ്ട്. Parallax angle of a heavenly body measured from two diametrically opposite on the equator of the earth. അപ്പോൾ ഇവിടെയാണ് എർത്തിൻ്റെ ഈ പറയുന്ന ഭാഗം, ഇവിടെയാണ് എർത്ത് വരിക. ഇങ്ങനെയാണ് വരിക. എർത്തിൻ്റെ ഡയമെട്രിക്കലി ഓപ്പോസിറ്റ് ആയിട്ടുള്ള രണ്ട് ഭാഗങ്ങൾ, അതാണ് എയും ബിയുമായിട്ട് എടുക്കുക. എർത്ത് ഇങ്ങനെയാണ് വരിക കേട്ടോ. എർത്ത് ഇവിടെ ഇങ്ങനെയാണ് വരിക. ഇങ്ങനെ വരച്ചുകൊണ്ട് സംശയമൊന്നും തോന്നണ്ട, നമുക്ക് വേണമെങ്കിൽ മാറ്റാം.
ഓക്കെ, ഇവിടെ ഇങ്ങനെയാണ് നമ്മൾ എർത്തിനെ കൺസിഡർ ചെയ്യുക. ഇങ്ങനെയാണ് എർത്ത് വരിക. ഓക്കെ, ഇങ്ങനെ എർത്ത് വരുന്നു. അപ്പോൾ എർത്തിൻ്റെ ഡയമട്രിക്കലി ഓപ്പോസിറ്റ് ആയിട്ട് വരുന്ന ആ രണ്ട് പോയിന്റുകളാണ് ഏതൊക്കെ? എയും ബിയും. ഇവിടെ നിന്നുകൊണ്ട് ഒരു ഹെവൻലി ബോഡി നോക്കുന്നു. അവിടുത്തെ ആംഗിൾ പറഞ്ഞിട്ടുണ്ട്. എത്രയാണ് പറഞ്ഞിരിക്കുന്നത്? 1 മിനിറ്റ് എന്നാണ് പറഞ്ഞിരിക്കുന്നത് അല്ലേ? നമുക്കറിയാം, നമ്മൾ സാധാരണ ആംഗിൾ പറയുന്നത് ഡിഗ്രിയിലാണ്. എന്നാൽ നമ്മുടെ SI യൂണിറ്റ് ഏതാണ്? പ്ലെയിൻ ആംഗിളിൻ്റെ SI യൂണിറ്റ് ഏതാ? അത് റേഡിയൻ ആണ് അല്ലേ? നമ്മൾ പഠിച്ചതല്ലേ? റേഡിയൻ അല്ലേ? റേഡിയൻ. അപ്പോൾ ഈ പറയുന്ന മിനിറ്റിനെ നമ്മൾ എന്തിലോട്ട് മാറ്റേണ്ടി വരും? റേഡിയനിലേക്ക് മാറ്റേണ്ടി വരും. അത് നമുക്ക് മാറ്റാം. അവിടെ നിൽക്കട്ടെ. ഇനി നോക്കൂ, ഇഫ് ദി റേഡിയസ് ഓഫ് ദി എർത്ത് ഈസ് 6400 കിലോമീറ്റർ. എർത്തിൻ്റെ റേഡിയസ് എത്രയാണ്? 6400. എർത്തിൻ്റെ റേഡിയസ് എന്ന് പറയുമ്പോൾ ഇത്രയും അല്ലേ? പകുതി അല്ലേ വരത്തുള്ളൂ? എർത്തിൻ്റെ റേഡിയസ് എന്ന് പറയുമ്പോൾ പകുതി ആണല്ലോ. പകുതി എന്ന് പറയുന്ന റേഡിയസ് എത്രയാണെന്ന് പറഞ്ഞു? 6400 എന്ന് പറഞ്ഞിട്ടുണ്ടല്ലേ? ഇത്രയും ഭാഗം റേഡിയസ് എന്ന് പറയുന്നത് 6400. അപ്പോൾ ഡയമീറ്റർ എന്ന് പറയുന്നത് ഇതിൻ്റെ ഇരട്ടിയായിരിക്കും വരിക. ഇനി എന്ത് കണ്ടുപിടിക്കണം? ഫൈൻഡ് ദി ഡിസ്റ്റൻസ് ഓഫ് ദി ഹെവൻലി ബോഡി ഫ്രം ദി എർത്ത്. എർത്തിൽ നിന്ന് ഈ പറയുന്ന ഹെവൻലി ബോഡിയിലേക്കുള്ള ഡിസ്റ്റൻസ് എത്രയാണ് എന്ന് നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യാനായിട്ട് പോകുന്നു. അപ്പോൾ എന്തൊക്കെയാണ് തന്നിരിക്കുന്നത് നമുക്കറിയാം. ഈ പറയുന്ന അകലത്തെ നമ്മൾ ബി ആണ് എടുത്തത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ആൽഫബറ്റ്സ് ഒക്കെ കൊടുത്ത് വേണമെങ്കിൽ നിങ്ങൾക്ക് നോട്ട് എഴുതാം. ഇവിടെ ഞാൻ ബി എന്ന് തന്നെയാണ് നേരത്തെ പറഞ്ഞത്, അതുകൊണ്ട് ബി എന്ന് എടുക്കുന്നു. ബി ഈസ് ഈക്വൽ ടു എത്രയാണ്? 6400 എന്ന് പറയുന്നത് ബിയുടെ പകുതിയാണ്, റേഡിയസ് ആണ്. അപ്പോൾ എന്ത് വരും? ബി × 2 വേണ്ടേ? അതെ, 6400 × 2 അത്രയും കിലോമീറ്റർ ആണ് എന്ത്? ബി എന്ന് പറയുന്നത്. ക്ലിയർ ആണോ? ബേസിസ് എന്ന് പറയുന്നത് പകുതി 6400 എന്ന് പറഞ്ഞു. അപ്പോൾ ബേസിസ് മൊത്തത്തിൽ ഇങ്ങനെ വരും 6400 × 2. ക്ലിയർ ആണല്ലോ? ഇനി തീറ്റ ഈസ് ഈക്വൽ ടു ആംഗിൾ തന്നിട്ടുണ്ടായിരുന്നു 1 മിനിറ്റ്. ഇങ്ങനെയാണ് നമ്മൾ മിനിറ്റിനെ എഴുതുക. 1 മിനിറ്റിന് മുകളിൽ കോമയിടും മിനിറ്റ് എന്ന് പറയുന്നത് 1 മിനിറ്റ്. ഓക്കെ, 1 മിനിറ്റ്. ഇനി ഇവിടെ അതിനെ നമ്മൾ എന്തിലോട്ട് മാറ്റിയിരിക്കുന്നു? എന്തിലേക്ക് മാറ്റിയിരിക്കുന്നു? റേഡിയനിലേക്ക് മാറ്റിയിരിക്കുന്നു. ശ്രദ്ധിച്ചോളുക, മിനിറ്റിൽ തന്നിരുന്നാൽ റേഡിയനിലേക്ക് മാറ്റാൻ മിനിറ്റിൽ തന്നിരിക്കുന്നതിനെ 60 കൊണ്ട് ഭാഗിക്കണം. മിനിറ്റിൽ തന്നിരിക്കുന്നതിനെ എന്ത് ചെയ്യുക? 60 കൊണ്ട് ഭാഗിക്കുക. അപ്പോഴത് ഡിഗ്രിയിലേക്ക് മാറും. മിനിറ്റിൽ തന്നിരിക്കുന്നതിനെ 60 കൊണ്ട് ഡിവൈഡ് ചെയ്യുക. 60 കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ അത് എന്തായിട്ട് മാറും? അത് ഡിഗ്രിയിലേക്ക് മാറും. ഓക്കെ, മിനിറ്റിൽ തന്നിരുന്നാൽ അതിനെ 60 കൊണ്ട് ഡിവൈഡ് ചെയ്യണം. അപ്പോൾ അത് എന്തായിട്ട് കൺവേർട്ട് ചെയ്യപ്പെടും? ഡിഗ്രി ആയിട്ട് കൺവേർട്ട് ആകും. ഇനി ഡിഗ്രിയിലല്ല നമുക്ക് വേണ്ടത്. നമുക്ക് ഡിഗ്രിയിൽ നിന്നിട്ട് എന്തിലോട്ട് മാറ്റണം? റേഡിയനിലേക്ക് മാറ്റണം. റേഡിയനിലേക്ക് മാറ്റാൻ നമ്മൾ ചെയ്യുന്നത്, ഡിഗ്രി ടു റേഡിയനിലേക്ക് മാറ്റാൻ നമ്മൾ π/180 കൊണ്ട് ഇൻറ്റു ചെയ്യും. അപ്പോൾ ഇത്രയും റേഡിയൻ ആയിട്ട് മാറും. π/180 കൊണ്ട് ഇൻറ്റു ചെയ്യും. അപ്പോൾ മിനിറ്റ് തന്നാൽ ആദ്യം 60 കൊണ്ട് ഭാഗിച്ച് അതിനെ ഡിഗ്രിയിലേക്ക് മാറ്റുക. ഡിഗ്രിയിലായതിനു ശേഷം π/180 കൊണ്ട് ഇൻറ്റു ചെയ്ത് അതിനെ റേഡിയനിലേക്ക് മാറ്റുക. നോക്കിയപ്പോൾ നമ്മളിവിടെ പറഞ്ഞത് 1 മിനിറ്റ് അല്ലായിരുന്നു? 1/60 ഇൻറ്റു π/180 ചെയ്യുമ്പോൾ അതെന്തിലേക്ക് കിട്ടും? റേഡിയനിലേക്ക് കിട്ടും. ക്ലിയർ ആണല്ലോ? ഓക്കെ, ഇനി നോക്കി, നമുക്ക് അറിയേണ്ടത് ഡിസ്റ്റൻസ് ബിറ്റ്വീൻ ഈ പറയുന്ന ഹെവൻലി ബോഡിയും എർത്തും തമ്മിലുള്ള അകലമല്ലേ? ഡി അല്ലേ നമുക്ക് കാൽക്കുലേറ്റ് ചെയ്യേണ്ടത്? അപ്പോൾ ഡി ഈസ് ഈക്വൽ ടു നമുക്കറിയാം നമ്മുടെ ഇക്വേഷൻ. ഡി ഈസ് ഈക്വൽ ടു എന്താണ്? B/A ആണ്. ഇക്വേഷൻ ഏതാ? B/A ആണ്. ക്ലിയർ അല്ലേ? ഇനി ബിയുടെ സ്ഥാനത്ത് നമ്മൾ കൊടുക്കുക. ബിയുടെ സ്ഥാനത്ത് എത്ര കൊടുക്കും? 6400 × 2. ഇനി ബൈ തീറ്റ എന്നല്ലേ പറഞ്ഞിരിക്കുന്നത്? ബൈ തീറ്റ. അപ്പോൾ ഈ പറയുന്ന തീറ്റ കൊണ്ട്, അതായത് 1/60 ഇൻറ്റു π/180 നമ്മൾ എന്ത് ചെയ്യും? ഡിവൈഡ് ചെയ്യും. 6400 ഇൻറ്റു 2 ഈ പറയുന്നത് കൊണ്ട് ഡിവൈഡ് ചെയ്യും. ഇതുകൊണ്ട് ഡിവൈഡ് ചെയ്യുക എന്ന് വെച്ചാൽ ഇതിനെ തിരിച്ചിട്ട് മൾട്ടിപ്ലൈ ചെയ്യുക എന്നല്ലയുടെ അർത്ഥം. ഇതിനെ തിരിച്ചിട്ട് മൾട്ടിപ്ലൈ, നിങ്ങൾ മാത്സ് പഠിക്കുന്നതാണ് കേട്ടോ. ഇതിന് തിരിച്ചിട്ട് മൾട്ടിപ്ലൈ ചെയ്യുന്നു. തിരിച്ചിട്ട് മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ 180 മുകളിൽ പോകും, 60 മുകളിൽ പോകും. അപ്പോൾ എങ്ങനെ വരും? 6400 ഇൻറ്റു 2 ഇൻറ്റു 60 ഇൻറ്റു 180. ഇനി ആരുണ്ട്? ഡിവൈഡഡ് ബൈ പൈ. തിരിച്ചിട്ട് മൾട്ടിപ്ലൈ പൈ താഴെ വരും, 180 മുകളിൽ പോകും. അപ്പോൾ ഡിവൈഡഡ് ബൈ പൈ ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുന്ന ഉത്തരം എന്താ? ഇവിടെ ഉണ്ട് 4.4 × 10⁻⁷ കിലോമീറ്റർ എന്ന് കിട്ടും. 4.4 × 10⁻⁷ കിലോമീറ്റർ എന്ന് കിട്ടും. ഓക്കെ, ഇനി ഇതിപ്പോൾ നിങ്ങൾ ചെയ്ത് വരുമ്പോഴത്തേക്കും ഈ പറയുന്ന 7 തന്നെ വരണമെന്നില്ല. പോയിന്റ് മാറുന്നതിനനുസരിച്ച് അതൊക്കെ നിങ്ങൾക്ക് എന്ത് ചെയ്യാം? മാറിയായിരിക്കും കിട്ടുക. അത് ഓപ്ഷനിൽ ഏതാണോ ഉള്ളത് അതിനനുസരിച്ച് ഉത്തരം എഴുതേണ്ടി വരും. അപ്പോൾ നമ്മുടെ ഇക്വേഷൻ അറിയാമെന്നുണ്ടെങ്കിൽ തന്നിരിക്കുന്നത് എന്തൊക്കെയാണെന്ന് നമുക്ക് ഐഡൻറ്റിഫൈ ചെയ്യാനായിട്ട് ക്വസ്റ്റ്യൻ വായിച്ച് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട് എങ്കിൽ നമുക്കിത് എഴുതാനായിട്ട് സാധിക്കും. ഇവിടെ നിങ്ങൾക്ക് വരുന്ന ഏക കൺഫ്യൂഷൻ എന്ന് പറയുന്നത് തന്നിരിക്കുന്ന ആംഗിൾ എന്ന് പറയുന്നത് മിനിറ്റിലോ സെക്കൻഡിലോ ഒക്കെ ആയിരിക്കും. അതിനെ നമ്മൾ ഡിഗ്രിയിലേക്ക് കൺവേർട്ട് ചെയ്യുക. ആ ഡിഗ്രിയിൽ നിന്ന് റേഡിയനിലേക്ക് കൺവേർട്ട് ചെയ്യുക. എങ്കിൽ മാത്രമേ നമുക്ക് ഉത്തരം കിട്ടത്തുള്ളൂ. ഇക്വേഷൻ ക്ലിയർ അല്ലേ? ഒരു ക്വസ്റ്റ്യൻ കൂടെ നോക്കാമല്ലോ. ഓക്കെ, നോക്കൂ, അടുത്ത ക്വസ്റ്റ്യൻ നോക്കിയേ.
മൂൺ ഈസ് ഒബ്സർവ്ഡ് ഫ്രം 2 ഡയമെട്രിക്കലി ഓപ്പോസിറ്റ് പോയിന്റ്സ് എ ആൻഡ് ബി ഓൺ എർത്ത്. എർത്തിൻ്റെ ഡയമെട്രിക്കലി ഓപ്പോസിറ്റ് ആയിട്ടുള്ള 2 പോയിന്റുകൾ എയിൽ നിന്നും ബിയിൽ നിന്നും ആരെ നോക്കുന്നു? മൂണിനെ നോക്കുന്നു. ഞാൻ നേരത്തെ പറഞ്ഞ അതേ പിക്ചർ തന്നെയാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. മൂണിനെ നോക്കുന്നു. പിന്നെന്ത് തന്നിട്ടുണ്ട്? ദി ആംഗിൾ, അവിടുത്തെ ആംഗിൾ തന്നിട്ടുണ്ട് കേട്ടോ. ആംഗിൾ എന്ന് കാണുമ്പോൾ അറിയാം, ആംഗിൾ തന്നിട്ടുണ്ട്. എത്രയാണത്? 1 ഡിഗ്രി 54 മിനിറ്റ്. കണ്ടോ, എപ്പോഴും മിനിറ്റിൽ മാത്രമോ സെക്കൻഡിൽ മാത്രമോ ഡിഗ്രിയിൽ മാത്രമോ തരത്തില്ല. ഡിഗ്രിയും മിനിറ്റും സെക്കൻഡും ഒക്കെ കൂടെ ചേർന്നായിരിക്കും തരിക. അപ്പോൾ ഇവിടെ പറഞ്ഞെങ്ങനെ 1 ഡിഗ്രി 54 മിനിറ്റ്. അപ്പോൾ നമ്മുടെ തീറ്റ നമുക്കറിയാം, 1 ഡിഗ്രി 54 മിനിറ്റ്. ദി ഗിവൺ ദി ഡയമീറ്റർ ഓഫ് എർത്ത് ടു ബി അബൌട്ട്, ഡയമീറ്റർ തന്നിട്ടുണ്ട്. എർത്തിൻ്റെ ഡയമീറ്റർ എത്രയാ? 1.276 × 10⁻⁷ മീറ്ററാണ്. എന്ത്? ഡയമീറ്റർ. എർത്തിൻ്റെ ഡയമീറ്റർ ആണ് തന്നിരിക്കുന്നത് കേട്ടോ. മൊത്തത്തിൽ ഡയമീറ്റർ അതേ ബി തന്നിട്ടുണ്ട്. എന്ത് കണ്ടുപിടിക്കുക? ദി ഡിസ്റ്റൻസ് ബിറ്റ്വീൻ ദി മൂൺ ആൻഡ് ദി എർത്ത്. എർത്തും മൂണും തമ്മിലുള്ള അകലം കണ്ടുപിടിക്കുക. എന്തൊക്കെ തന്നിരിക്കുന്നു നോക്കാം നമുക്ക്. നോക്കിയോളൂ. ഇവിടെ ഈ പറയുന്ന ബിയെ ഞാൻ എന്താ ഇവിടെ എക്സ് എന്ന് കൊടുത്തു. നിങ്ങൾ എക്സ് എന്ന് പഠിക്കുന്നവർക്ക് വേണമെങ്കിൽ എക്സ് എന്ന് കൊടുക്കാം. ഈ പറയുന്ന ഡിസ്റ്റൻസിനെ 6 എന്ന് പറഞ്ഞ് കൊടുക്കുന്നവർക്ക് ഇവിടെ എന്തെന്ന് കൊടുക്കാം? 6 എന്ന് കൊടുക്കാം. ചിലരിവിടെ എക്സ് പഠിച്ചിട്ടുണ്ടാവും, എക്സ് എന്ന് കൊടുക്കാം. അതുകൊണ്ടാണ് ഞാനിവിടെ എക്സും 6ഉം കൊടുത്ത് ചെയ്തിരിക്കുന്നത്. നിങ്ങൾ ചിലപ്പോൾ മുന്നേ അതായിരിക്കും പഠിച്ചു വെച്ചിരിക്കുന്നത്. അപ്പോൾ ഞാൻ ഇത്ര നേരം പറഞ്ഞ ഫിഗർ ഇതാണ്. ഇതിൽ വേണമെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ എക്സ് കൊടുക്കാം, ഇവിടെ 6 കൊടുക്കാം. അപ്പോൾ ഇക്വേഷൻ എന്ത് ചെയ്യാം? അതിനനുസരിച്ച് മാറും. നമ്മൾ നേരത്തെ പറഞ്ഞ ഇക്വേഷൻ അനുസരിച്ച് മാറും. നോക്കാം, നോക്കിയോളൂ. ഇവ എക്സ് ഈക്വൽ ടു തന്നിട്ടുണ്ട് ക്വസ്റ്റനിൽ 1.276 × 10⁻⁷ മീറ്റർ. ഓക്കെ, അതവിടെ കിട്ടി. ഇനി തീറ്റ is equal to 1 ഡിഗ്രി 54 മിനിറ്റ് ആണ്. ഈ 54 മിനിറ്റിനെ നമ്മൾ ആദ്യം എന്ത് ചെയ്യണം? ഡിഗ്രിയിലേക്ക് മാറ്റുക. 54നെ എന്ത് ചെയ്യുക? 60 കൊണ്ട് ഡിവൈഡ് ചെയ്യും. 54നെ 60 കൊണ്ട് ഡിവൈഡ് ചെയ്യുക. അപ്പോൾ എന്തിലോട്ട് മാറും? അത് മിനിറ്റിലേക്ക് മാറും. ആ കിട്ടുന്നത് 0.9 ആണ്. 0.9. അപ്പോൾ ആ 0.9 കൂടെ മിനിറ്റിൻ്റെ കൂടെ ഡിഗ്രിയുടെ കൂടെ ആഡ് ചെയ്യുമ്പോൾ എന്ത് വരും? 1.9 ഡിഗ്രി എന്ന് വരും. 1.9 ഡിഗ്രി. 1.9 ഡിഗ്രിയെ അടുത്ത് നമ്മൾ എന്ത് ചെയ്യുന്നു? റേഡിയനിലേക്ക് മാറ്റാൻ π/180 കൊണ്ട് ഇൻറ്റു ചെയ്താൽ പോരടെ. π/180 കൊണ്ട് അതാ ഇൻറ്റു ചെയ്യുമ്പോൾ പൈക്കൊക്കെ വാല്യൂ ഒക്കെ കൊടുത്ത് ഇൻറ്റു ചെയ്യുമ്പോൾ കിട്ടുന്ന വാല്യൂ ആണ് ഞാൻ ഇവിടെ എഴുതിയിരിക്കുന്നത്. 3.32 × 10⁻⁻² റേഡിയൻ. 3.32 × 10⁻⁻² റേഡിയൻ. അപ്പോൾ തീറ്റ കിട്ടിയേ. അപ്പോൾ ഡിഗ്രിയിൽ തന്നാൽ റേഡിയനിലോട്ട് മാറ്റണം. അതിൻ്റെ കൂട്ടത്തിൽ മിനിറ്റ് ഉണ്ടെങ്കിൽ ആദ്യമേ ഡിഗ്രിയിലേക്ക് മാറ്റുക. എന്നിട്ട് ടോട്ടൽ ഡിഗ്രിയെ നമ്മൾ എന്തിലും റേഡിയനിലേക്ക് കൺവേർട്ട് ചെയ്യും. ഇനി നമ്മുടെ ഇക്വേഷനിലേക്ക് വരാം. ഇവിടെ അനുസരിച്ച് നോക്കുകയാണെങ്കിൽ തീറ്റ ഇസ് ഈക്വൽ ടു ആർക്ക് ലെങ്ത് എക്സ് ഡിവൈഡഡ് ബൈ റേഡിയസ് 6. ഇതിൽ നിന്ന് നമുക്ക് വേണ്ടത് 6 ആണ്. R is equal to x/θ. R is equal to x/θ. ഇനി ഇവിടെ വില കൊടുക്കുക. എക്സിന് പകരം നമ്മൾ എന്ത് കൊടുക്കുന്നു? 1.276 × 10⁻⁷ കൊടുക്കുന്നു. ഡിവൈഡഡ് ബൈ തീറ്റയ്ക്ക് പകരം 3.32 × 10⁻² കൊടുക്കുന്നു. ഈ -2നെയൊക്കെ നിങ്ങൾ മുകളിലേക്ക് കൊണ്ടുപോവുകയാണെങ്കിൽ അത് 10⁻² എന്തായിട്ട് മാറും? 10⁻² ആയിട്ട് മാറും. കൃത്യംഗങ്ങളിൽ നിങ്ങൾ പഠിക്കുന്നുണ്ട് അല്ലേ? ഓക്കെ, അപ്പോൾ ഇവിടെ 10⁻7 ഉണ്ട്. 10⁻² -2 താഴെ നിന്നിട്ട് മുകളിലേക്ക് പോകുമ്പോൾ അത് 10⁻² ആയിട്ട് മാറും. അപ്പോൾ 10⁻7ഉം 10⁻²ഉം കൂടെ ചേരുമ്പോൾ 10⁻9 എന്നായിട്ട് മാറും അല്ലേ? അപ്പോൾ ആ രീതിയിലേക്ക് നിങ്ങൾക്ക് പെട്ടെന്ന് കണക്ക് ചെയ്തെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ 1.276നെ 3.32 കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ നമുക്ക് ഒരു സംഖ്യ കിട്ടും. അതിനോടൊപ്പം ഈ 10⁻9 എഴുതിയാലും മതി. 10⁻9. ഇപ്പോൾ ഇവിടെ ഒരു സംഖ്യ കൂടെ മാറ്റിയിട്ടാണ് ഞാൻ എഴുതിയിരിക്കുന്നത് 3.84. കാരണം നമ്മൾ സിഗ്നിഫിക്കൻറ്റ് ഫിഗേഴ്സ് ഒക്കെ വെച്ച് റൗണ്ട് ചെയ്യുമ്പോഴത്തേക്ക് മാറി വരുന്നതാണ്. അപ്പോൾ അതൊക്കെ നമ്മൾ പഠിക്കും സിഗ്നിഫിക്കൻറ്റ് ഫിഗേഴ്സ്. അപ്പോൾ ഇവിടെ 3.84 × 10⁻⁸ മീറ്റർ എന്ന് കിട്ടും. അപ്പോൾ ഈ കണക്ക് നിങ്ങൾ ചെയ്ത് നോക്കണം. ഇതിൽ ഓരോന്ന് കാരണം പോയിന്റ് ബൈ പോയിന്റ് ആയിട്ടുള്ള ഡിവിഷനും കാര്യങ്ങളും ഒന്നും നമുക്ക് ഇവിടെ പഠിപ്പിക്കാനായിട്ട് പറ്റത്തില്ല. അപ്പോൾ അതൊക്കെ നിങ്ങൾ മാത്സ് പഠിക്കുന്നുണ്ട്, നിങ്ങൾക്കെല്ലാം അതൊക്കെ അറിയാവുന്നുള്ള കാര്യമാണ്, ബേസ് ആണല്ലോ. അപ്പോൾ ഇതാണ് നമ്മുടെ ഇക്വേഷൻ. ഇതിൽ നമുക്ക് കാൽക്കുലേറ്റ് ചെയ്യാം. അപ്പോൾ ഇവിടെ എർത്തും മൂണും തമ്മിലുള്ള ഡിസ്റ്റൻസ് ആണ് നമ്മൾ കാൽക്കുലേറ്റ് ചെയ്തത്. ഒരു കണക്ക് കൂടി ചെയ്ത് നോക്കാം. ദി സൺസ് ആംഗുലർ ഡയമീറ്റർ ഈസ് മെഷേർഡ് ടു ബി സണ്ണിൻ്റെ ആംഗുലർ ഡയമീറ്റർ, അതായത് ആംഗുലർ എന്ന് കാണുമ്പോഴേ അറിയാം തന്നിരിക്കുന്നത് സെക്കൻഡിലാണ്. തീറ്റയാണ് തന്നിരിക്കുന്നത്. എന്താ തന്നിരിക്കുന്നത്? തീറ്റ തന്നിട്ടുണ്ട് അല്ലേ? ഇനി ദി ഡിസ്റ്റൻസ് ക്യാപിറ്റൽ D ഓഫ് ദി സൺ ഫ്രം ദി എർത്ത്. എർത്തും സണ്ണും തമ്മിലുള്ള അകലം തന്നിട്ടുണ്ട്. എത്രയാ അത്? 1.496 × 10⁻11 മീറ്റർ. ക്ലിയർ അല്ലേ? അപ്പോൾ തീറ്റ തന്നിട്ടുണ്ട്, ക്യാപിറ്റൽ ലെറ്റർ D തന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എന്തായിരിക്കും കണ്ടുപിടിക്കേണ്ടത്? ആ ഡയമീറ്റർ ഓഫ് ദി സണ്ണിൻ്റെ ഡയമീറ്റർ. അപ്പോൾ ഏതായിരിക്കും? B അല്ലേ കാൽക്കുലേറ്റ് ചെയ്യുക? B. അല്ലെങ്കിൽ നമ്മൾ നേരത്തെ എടുത്തതനുസരിച്ച് നിങ്ങൾ എക്സാണ് കൊടുക്കുന്നതെങ്കിൽ എക്സ്. നിങ്ങൾക്ക് ഏത് വേണോ പടം നിങ്ങൾ ജസ്റ്റ് റഫ് ഫിഗർ വരയ്ക്കുക, അങ്ങോട്ട് ചെയ്യാം. ഓക്കെ അല്ലേ? അപ്പോൾ നോക്കാം. ഇതല്ലേ ഫിഗർ? എർത്തിൽ നിന്നുകൊണ്ട് നമ്മൾ ആരെ നോക്കുന്നു? സണ്ണിനെ നോക്കുന്നു. ഇതാണ് സണ്ണ്. സണ്ണിനേക്ക് നോക്കുമ്പോൾ ഉണ്ടാക്കുന്ന ആംഗിളാണ് തീറ്റ.
ഈ പറയുന്ന അകലത്തെ അല്ലേ നമ്മൾ നേരത്തെ ആർ എന്നെടുത്തത്, ഈ പറയുന്ന ഇതിനെയല്ലേ നമ്മൾ എക്സ് എന്നെടുത്തത് ആണോ? ഈ പറയുന്ന ആറിന് പകരം നമുക്ക് അതിന് എന്തെന്നും കൊടുക്കാം, ക്യാപിറ്റൽ ലെറ്റർ ഡി എന്നും കൊടുക്കാം. ക്ലിയർ ആണോ? ഓക്കെ അല്ലേ? അപ്പോൾ നോക്കൂ, അപ്പോൾ ഇവിടെ നമുക്ക് കാൽക്കുലേറ്റ് ചെയ്യേണ്ടത് എന്താണ്? ഈ പറയുന്ന എക്സ് എത്രയാണ്, റേഡിയസ് ഓഫ് ദി സൺ എത്രയാണെന്ന് കാൽക്കുലേറ്റ് ചെയ്യണം. ആർ എന്ന് പറയുന്നത് തന്നെയാണ് ഡി, അതാണ് ക്വസ്റ്റ്യനിൽ തന്നിട്ടുണ്ട് 1.496 × 10⁻11 മീറ്റർ. തീറ്റ ഈസ് ഈക്വൽ ടു നോക്കിയേ 1920 സെക്കൻഡ് ആയിരുന്നു. സെക്കൻഡിനെ എന്ത് ചെയ്യണം? നിങ്ങൾ ആദ്യം മിനിറ്റിലേക്ക് മാറ്റണം, മിനിറ്റിനെ പിന്നെ ഡിഗ്രിയിലേക്ക് മാറ്റണം, പിന്നെ ഡിഗ്രിയെ റേഡിയനിലേക്ക് മാറ്റണം. അപ്പോൾ ഇതിനെ സെക്കൻഡിനെ മിനിറ്റിലേക്ക് മാറ്റാൻ നമ്മൾ എന്ത് ചെയ്യണം? സെക്കൻഡിനെ മിനിറ്റിലേക്ക് മാറ്റാൻ 60 ഡിവൈഡ് ചെയ്യണം. ആ മിനിറ്റിനെ വീണ്ടും ഡിഗ്രിയിലേക്ക് മാറ്റാൻ 60. അപ്പോൾ മൊത്തത്തിൽ എത്ര വരും? 3600 കൊണ്ട് ഇതിനെ ഡിവൈഡ് ചെയ്ത് കഴിയുമ്പോൾ അത് നേരെ ഡിഗ്രിയിലേക്ക് പോയി. ഈ ഡിഗ്രിയിലേക്ക് പോയത് എങ്ങനെയാണെന്ന് പറയുന്നത് ഇവിടെ എഴുതി ചെയ്യാം. ഇതിനെ 3600 കൊണ്ട് ഡിവൈഡ് ചെയ്യാം. എന്തുകൊണ്ട് 3600 വന്നു? സെക്കൻഡിനെ മിനിറ്റിലേക്ക് മാറ്റാൻ 60 കൊണ്ട് ഡിവൈഡ് ചെയ്യണം. ആ പറയുന്ന മിനിറ്റിനെ വീണ്ടും ഡിഗ്രിയിലേക്ക് മാറ്റാൻ 60. അങ്ങനെ മൊത്തത്തിൽ 3600. ക്ലിയർ അല്ലേ? ഇനി ഈ പറയുന്ന ഡിഗ്രിയെ നമ്മൾ എന്ത് ചെയ്യുന്നു? റേഡിയനിലേക്ക് മാറ്റാൻ നമുക്കറിയാം π/180 കൊണ്ട് ഇൻറ്റു ചെയ്യുക. π/180 കൊണ്ട് ഇൻറ്റു ചെയ്യുന്നു. അപ്പോൾ നമുക്ക് കിട്ടിയ ഉത്തരം താൻ ഇവിടെ ഉണ്ട്. നിങ്ങൾ ചെയ്ത് നോക്കുക കേട്ടോ. π/180 × 0.533 അങ്ങനെയാണ് വരിക. അപ്പോൾ അത് ചെയ്യുമ്പോഴത്തേക്കും 9.31 × 10⁻³ റേഡിയൻ എന്ന് കിട്ടും. റേഡിയനിലേക്ക് കിട്ടിയല്ലോ. ഇനി നമ്മുടെ ഇക്വേഷനിലേക്ക് പോവാം. ഇവിടെ തീറ്റ ഈസ് ഈക്വൽ ടു x/r അല്ലേ? തീറ്റ ഈസ് ഈക്വൽ ടു x/r. നമുക്ക് വേണ്ടത് എക്സ് അല്ലേ? എക്സ് ഈസ് ഈക്വൽ ടു എന്ത് വരും? r × തീറ്റ. ആറിൻ്റെ വാല്യൂ കൊടുക്കുക. ആറിൻ്റെ വാല്യൂ എത്രയാണ്? 1.496 × 10⁻11 ഇൻറ്റു നമ്മളിപ്പോൾ ചെയ്ത 9.31 × 10⁻³ രണ്ടും കൂടെ ചെയ്യുമ്പോൾ കിട്ടുന്ന ഉത്തരം 1.39 × 10⁻9 മീറ്റർ എന്ന് കിട്ടും. ക്ലിയർ ആണോ? അപ്പോൾ ഇത് നിങ്ങൾ തന്നെ ഈ പറയുന്ന 3 പ്രോബ്ലംസ് നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുക. അപ്പോൾ ഇവിടെ നിന്നൊരു പ്രോബ്ലം ചോദിക്കുകയാണ് എങ്കിൽ ഇത്തരത്തിലുള്ള പ്രോബ്ലം ആയിരിക്കും ചോദിക്കുക. ഒന്നുകിൽ ഇതുപോലെ പ്ലാനറ്റിൻ്റെ അല്ലെങ്കിൽ സണ്ണിൻ്റെ അല്ലെങ്കിൽ മൂണിൻ്റെ റേഡിയസ് കണ്ടുപിടിക്കാനായിട്ട് ചോദിക്കും. റേഡിയസ് അല്ലെങ്കിൽ ഡയമീറ്റർ ഏതുകൊണ്ട് ചോദിക്കാം. ഇപ്പോൾ ഇവിടെ ഡയമീറ്റർ ആണ് കണ്ടുപിടിച്ചത്, ഇതിൻ്റെ പകുതി എടുത്താൽ നമുക്ക് എന്ത് കിട്ടും? റേഡിയസ് കിട്ടും അല്ലേ? അപ്പോൾ ഒന്നുകിൽ റേഡിയസ് അല്ലെങ്കിൽ ഡയമീറ്റർ കണ്ടുപിടിക്കാൻ ചോദിക്കും, ഇല്ലെങ്കിൽ തമ്മിലുള്ള അകലം കണ്ടുപിടിക്കാനായിട്ട് ചോദിക്കും. ബേസിക്കലി നമ്മൾ ഈ പറയുന്ന PSC ആംഗിൾ നോക്കുകയാണെങ്കിൽ ഈ ഒരു ഇക്വേഷനും ഈ ഒരു ഐഡിയയും മാത്രം മതി. അപ്പോൾ അത് എങ്ങനെയാണ് എന്നുള്ളതാണ് ടെലിസ്കോപ്പ് വെച്ചിട്ട് നോക്കുന്ന കാര്യമൊക്കെ ഞാൻ മുന്നേ പറഞ്ഞത്. നിങ്ങൾക്ക് അതൊക്കെ പാടായിട്ട് തോന്നുമെങ്കിൽ അതൊക്കെ വിട്ടേക്കുക. ഇവിടെ നിങ്ങൾ എന്ത് പഠിക്കണം? പാരലാക്സ് മെത്തേഡ് എന്തിനു ഉപയോഗിക്കുന്നു, പിന്നെ അത് എങ്ങനെയാണ് ഉപയോഗിക്കുന്നത്, ആ ഒരു ഇക്വേഷൻ എന്താണ്, ആ ഇക്വേഷനിൽ നമ്മൾ കണക്ക് എങ്ങനെ ചെയ്യും, ഇത്രയും കാര്യങ്ങൾ വ്യക്തമായിട്ട് മനസ്സിലാക്കി വയ്ക്കുക. ക്ലിയർ ആണോ? പാരലാക്സ് മെത്തേഡ് ഓക്കെ ആണോ? അപ്പോൾ നമ്മൾ ഈ പറയുന്ന ഭാഗത്ത് യൂണിറ്റ്സ് ആൻഡ് മെഷർമെൻറ്റ്സ് നമ്മൾ 2 കാര്യങ്ങൾ പഠിച്ചു. ഒന്ന് സിസ്റ്റംസ് ഓഫ് യൂണിറ്റ്സ് അല്ലെ, യൂണിറ്റ്സിൻ്റെ സിസ്റ്റംസ് CGS, FPS, MKS, SI സിസ്റ്റം ഇത്രയും പഠിച്ചായിരുന്നു. അത് കഴിഞ്ഞിട്ട് നമ്മൾ പഠിച്ചതാണ് ഇത് പാരലാക്സ് മെത്തേഡ്. ഇത്രയും കാര്യങ്ങളും വ്യക്തമായിട്ട് പഠിച്ചു വയ്ക്കുക. അത് മനസ്സിലായിട്ടുണ്ടാകുമെന്ന് കരുതുന്നു. താങ്ക് യു.